അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വെള്ള വസ്ത്രധാരിയെ സ്വപ്നം കണ്ടാൽ എന്തായിരിക്കും അതിൻ്റെ വ്യാഖ്യാനം? നമ്മൾ ഇതിന് വ്യാഖ്യാനങ്ങളെന്ന് പറയുമ്പോൾ വെള്ള വസ്ത്രധാരിയെ സ്വപ്നം കണ്ടാൽ, കറുത്ത വസ്ത്രധാരിയെ സ്വപ്നം കണ്ടാൽ, പച്ച വസ്ത്രധാരിയെ സ്വപ്നം കണ്ടാലൊക്കെ അതിന് ഓരോ വ്യാഖ്യാനങ്ങളുണ്ട് അല്ലേ? ഇവിടെ വെള്ള വസ്ത്രധാരിയെ സ്വപ്നം കണ്ടാൽ തന്നെ വെള്ള വസ്ത്രം സ്വപ്നം കണ്ടാലോ അല്ലെങ്കിൽ വെള്ള വസ്ത്രം ഇടുന്നതായി സ്വപ്നം കണ്ടാലൊക്കെ അതിന് വ്യാഖ്യാനങ്ങൾ അങ്ങനെ മാറുന്നുണ്ട്. വലിയ മാറ്റങ്ങളൊന്നുമില്ല, ചെറിയതായ മാറ്റങ്ങൾ. അപ്പം ഇതിൻ്റെ വ്യാഖ്യാനം നല്ലൊരു വ്യാഖ്യാനമാണ്. ഒരു കിതാബിൽ പറയാണ്, എന്താണ് പറയുന്നത്? ഒരാൾ വെള്ള വസ്ത്രം ഇടുന്നതായോ സ്വപ്നത്തിൽ കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം ഖൈറ് എന്നാണ്. സാധാരണ വെള്ള വസ്ത്രം ഖൈറ്, ഒരു നല്ലൊരു കാണാൻ അഴകാണ് അല്ലേ? വെള്ള വസ്ത്രം ധരിക്കൽ എന്താണ്? സുന്നത്തായ കാര്യമാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെള്ള വസ്ത്രം ധരിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ള വസ്ത്രം നല്ലതാണ് അല്ലേ? പള്ളിയിൽ പോകുമ്പോൾ, ജുമുഅക്ക് പോകുമ്പോൾ അതൊക്കെ നല്ല കാര്യമാണ്, ഖൈറായ കാര്യമാണ്. അപ്പോൾ കുട്ടികളൊക്കെ, മുതഅല്ലിമീങ്ങളൊക്കെ വെള്ള വസ്ത്രം ധരിച്ച് അങ്ങനെ പോകുന്നത് കാണാൻ തന്നെ വേറെ തന്നെ ഒരു ബർക്കത്തും വേറെ തന്നെ ഒരു ഭംഗിയാണ്. അപ്പോൾ അങ്ങനെ ഒരാൾ സ്വപ്നം കണ്ടാൽ, വെള്ള വസ്ത്രം ഇടുന്നതായിട്ട് ഒരാളങ്ങനെ സ്വപ്നം കണ്ടു, അല്ലെങ്കിൽ വെള്ള വസ്ത്രം സ്വപ്നം കണ്ടു, അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ വ്യാഖ്യാനം ഖൈർ എന്നാണ്. പിന്നെ മഹാനായ മുഹമ്മദ് ഇബ്നു സിരീൻ എന്ന ഇതിനെക്കുറിച്ചിട്ട് പറയുന്ന ഒരു കിതാബിൽ എന്താണ് പറയുന്നത്? ഒരാൾ വെള്ള വസ്ത്രം ഇട്ട ആളെയോ വെള്ള വസ്ത്രം ധരിക്കുന്നതായോ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം ദീനും ദുനിയാവും നല്ലതായ ഒരാൾ എന്നാണ്. അവൻ്റെ ദീനും നല്ലതാണ്, അവൻ്റെ ദുനിയാവും നല്ലതാണ്. ഇത് മഹാനായ ഇബ്നു സിരീൻ എന്നവർ അവിടുത്തെ കിതാബിൽ പറഞ്ഞതാണ്. വെള്ള വസ്ത്രം ഇട്ട ആളെയോ അല്ലെങ്കിൽ വെള്ള വസ്ത്രം ധരിക്കുന്നതായോ ഇടുന്നതായോ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം ദീനും ദുനിയാവും നല്ലതായ ഒരാളാണ്, ഖൈറായ ഒരാളാണ് എന്നാണ് ഇതിൻ്റെ വ്യാഖ്യാനം. ഇൻഷാ അല്ലാഹ്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.